നമസ്കാരം. ഇതാ നമ്മുടെ പൊന്നോണം എത്തിക്കഴിഞ്ഞു. നാളെയാണ് ചിങ്ങമാസത്തിലെ പൊന്നിൻ തിരുവോണം. ഇത്രയും കാലം ഓണത്തിനായുള്ള കാത്തിരിപ്പിലായിരുന്നു നമ്മൾ. ജാഗ്രതയോടെ കരുതലോടെയാണ് നമ്മൾ ഈ കുറി ഓണം ആഘോഷിക്കുന്നത്. എല്ലാ ചടങ്ങുകളിലും ഒരു കരുതൽ, ഒരു ചെറിയ നിയന്ത്രണം, അത്രയുള്ളൂ മലയാളികൾക്ക്. എന്നാലും ഓണം ആഘോഷിക്കാതിരിക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. ആ ഒരവസ്ഥയിലും ഈ മഹാമാരിയുടെ അവസ്ഥയിലും നമ്മുടെ ചിന്ത അതായിരുന്നു. ഇന്ന് ഉത്രാടം. പണ്ടുകാലത്ത് ഉത്രാടത്തിന് ഉത്രാടപ്പാച്ചിലാണ്, അതായത് പിറ്റേ ദിവസം തിരുവോണമാണ്. തിരുവോണത്തിന് വേണ്ട ഒരുക്കങ്ങൾ, സദ്യയ്ക്കുള്ള ഒരുക്കങ്ങൾ, പ്രത്യേകമായ ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങൾ, അതുപോലെ തന്നെ ബന്ധുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മാനങ്ങൾ കൈമാറും, അങ്ങോട്ടും ഇങ്ങോട്ടും വിരുന്നുകാർ പോയി വരും, എല്ലാം ചെയ്യും. ചില ആളുകൾ വീട്ടിൽ തന്നെ എല്ലാവരുമായി ഒത്തുകൂടി, അതായത് ദൂരദേശത്തുള്ള മക്കളും അതുപോലെയുള്ള മരുമക്കളും ഒക്കെ എത്തും. അപ്പോൾ ഓണം ആഘോഷിക്കാനുള്ള ഓട്ടത്തിലായിരിക്കും വീട്ടമ്മമാരും ഗ്രഹനാഥന്മാരും കുട്ടികളും ഒക്കെ തന്നെ. മാത്രമല്ല, ഓണക്കാലത്ത് ഓണക്കോടി വാങ്ങണമല്ലോ. ചിലപ്പോൾ തലേദിവസമായിരിക്കും ഓണക്കോടി, അയ്യോ ഒരാൾക്ക് വാങ്ങിയില്ലല്ലോ, ഉടനെ ഓട്ടമായി. പച്ചക്കറി ചന്തകളിലൂടെ ഓട്ടമായി പിറ്റേ ദിവസത്തെ സദ്യക്കുള്ള ഒരുക്കങ്ങൾ ഒരുക്കിക്കൂട്ടാനായി സദ്യ ഒരുക്കാനായുള്ള ഒരുക്കങ്ങൾ തുടങ്ങുകയായി. ഉത്രാടപ്പാച്ചിലാണ്, ഉത്രാടത്തിന് പാച്ചിലോട് പാച്ചിൽ. പക്ഷേ ഇപ്പോൾ ഉത്രാടപ്പാച്ചിൽ എന്ന് പറയാൻ പറ്റില്ല, ഓണക്കാലം മുഴുവൻ പാച്ചിലാണ് ഓരോന്ന് അടുപ്പിക്കാനായിട്ട്, ഓരോ തരത്തിലുള്ള ആഘോഷങ്ങൾക്കായിട്ട്, ഓരോ ചടങ്ങുകൾക്കായിട്ട്. എന്നും ഉത്രാടപ്പാച്ചിലാണ്, എന്നും ഉത്രാടമാണോ എന്ന് സംശയിച്ചു പോകും ഇന്നത്തെ ജനങ്ങളുടെ ഓട്ടം കണ്ടാൽ. ഇപ്പോൾ ചന്തകളിലേക്കും നഗരപ്രദേശങ്ങളിലേക്കും ഒക്കെ നിറങ്ങി നോക്കൂ, എന്നും ഉത്രാടപ്പാച്ചിലാണ്. ഇപ്പോൾ കോവിഡ് നിയന്ത്രണങ്ങൾക്കിടയിലും ജനനിബിഡമായിരിക്കുന്നു നഗരങ്ങളും ഗ്രാമങ്ങളും ഒക്കെ. ഒന്ന് കരുതണം, നമ്മൾ എല്ലാ വിഷയത്തിലും കരുതുന്നത് പോലെ വളരെ കാര്യമായി ഈ വിഷയത്തിലും ഒരു കരുതൽ വേണം. തുണിക്കടകളിലൊക്കെ ഭയങ്കര തിരക്ക്, എല്ലായിടത്തും സാമൂഹ്യ അകലം പാലിക്കുന്നുണ്ടോ എന്ന സംശയം ഉണ്ടാകുന്നുണ്ട്. എന്നാലും ഉത്രാടപ്പാച്ചിൽ എന്ന ആ ഒരു സങ്കല്പം പണ്ടുകാലത്ത് ഉണ്ടായിരുന്ന സങ്കല്പമാണെങ്കിലും ഇന്ന് അധികമാർക്കും പരിചിതമല്ലാത്തതാണ് ഈ പാച്ചിലെങ്കിലും അന്ന് ഉത്രാടപ്പാച്ചിൽ ഒരു പാച്ചിൽ തന്നെയായിരുന്നു. ഓട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിക്കക്കള്ളിയില്ലാതെ ഓടുന്നത് പോലെയല്ല, അത് ഓരോ കാര്യങ്ങൾ അടുപ്പിക്കാനുള്ള ആ വ്യഗ്രതയോടെ, ജാഗ്രതയോടെ അതിന് മനസ്സിൽ വെച്ചുകൊണ്ട്. കാരണം പണം ആ ഓണത്തിൻ്റെ സമയത്ത് കുറച്ച് പൈസ എവിടെ നിന്നെങ്കിലും അധികമായി കിട്ടും, അല്ലെങ്കിൽ ആരെങ്കിലും കൊടുക്കും, അതൊക്കെ വെച്ചുകൊണ്ട് കാണം വിറ്റും ഓണമുണ്ണാനായുള്ള പാച്ചിലിനെയാണ് നമ്മൾ ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുന്നത്. ഇതാ ഉത്രാടപ്പാച്ചിൽ, ഒന്നാം ഓണം, അങ്ങനെയാണ് പറയപ്പെടുന്നത്. അത്തം പത്തിന് പൊന്നോണം എന്ന് പറയുന്നത് പോലെ ഉത്രാടത്തിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്, അതിൻ്റേതായ ഒരു സങ്കല്പങ്ങളുണ്ട് ഈ ഉത്രാട ദിനത്തിൽ. ഉത്രാട ദിനത്തിൽ എല്ലാവർക്കും ഉത്രാടം ദിന ആശംസകളും നേരുന്നു, ഒപ്പം നാളേക്കുള്ള പൊന്നോണ ആശംസകളും നേരുന്നു. നല്ലതാകട്ടെ ഈ തിരുവോണം. തിരുവോണത്തിന് ശേഷമുള്ള ജീവിതവും അടുത്ത ഓണവും ഇനി വരുന്ന ഓണങ്ങളും എല്ലാം നല്ലതാകട്ടെ, നന്മയുടേതാകട്ടെ. ഉത്രാടപ്പാച്ചിലിന് ഒരുങ്ങിയിരിക്കുന്നവർക്കെല്ലാം നല്ലൊരു ഉത്രാടം ആശംസിക്കുന്നു. ഓടുക, കാര്യങ്ങൾ അടുപ്പിക്കുക, ഭംഗിയായി കരുതലോടെ ജാഗ്രതയോടെ ഓണം ആഘോഷിക്കുക. ആ ഒരു കാര്യമാണ് ഈ ഉത്രാട ദിനത്തിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്. കുഞ്ഞുങ്ങളൊക്കെ എല്ലാവരും ഈ പരിപാടി കാണുന്നവരൊക്കെ തന്നെ ഇപ്പോൾ ആഘോഷ തിമിർപ്പിലായിരിക്കും. കുട്ടികൾക്ക് ക്ലാസ്സുകളില്ലാതായിട്ട് നാളുകളായി, എന്നാലും ഓൺലൈൻ പരീക്ഷകളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ സ്വസ്ഥമായി കാര്യങ്ങളൊക്കെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. കുട്ടികൾ ഉഞ്ഞാലാടുന്നുണ്ട്, കളിക്കുന്നുണ്ട്, കമ്പ്യൂട്ടർ ഗെയിമും ഈ കൂടെ കളിക്കുന്നുണ്ട്. ആയിക്കോട്ടെ, കളിച്ചുകൊള്ളൂ, ഒരു കുഴപ്പവുമില്ല. എല്ലാത്തിനും ഒരു നിയന്ത്രണം വേണം എന്ന് മാത്രം. അപ്പോൾ ആ പഴയകാല ഓണ സ്മരണകളിലേക്ക്, ഉത്രാടത്തിൻ്റെ സ്മരണകളിലേക്ക്, ആ ഓട്ടത്തിൻ്റെ ആ സാധനങ്ങളും കാര്യങ്ങളും ഒക്കെ ആ അടുപ്പിച്ച് ഓണം ആഘോഷിക്കാനുള്ള ആ ഒരു ഓട്ടത്തിൻ്റെ ഓർമ്മകളിലേക്ക് മനസ്സ് ഒന്ന് തിരിഞ്ഞു പോവുകയാണ്. ഒരു സങ്കല്പം മാത്രമാണ് ഈ ഉത്രാടപ്പാച്ചിൽ എന്നത് എങ്കിലും അതിന് അതിൻ്റേതായ ഒരു പ്രാധാന്യമുണ്ട്. ഓണത്തിന് തൊട്ടു മുന്നോടിയായുള്ള ഒന്നാം ഓണം. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ഉത്രാട ദിന ആശംസകൾ നേരുന്നു. ഒപ്പം നാളേക്കുള്ള തിരുവോണ ദിനാശംസകൾ അഡ്വാൻസായി, മുന്നോടിയായി നേർന്നുകൊള്ളുന്നു. എല്ലാം നന്നാകട്ടെ, എല്ലാം ശുഭമാകട്ടെ, നല്ലൊരു ജീവിതം എല്ലാവർക്കും ഉണ്ടാകുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ഉത്രാടം ദിന പ്രത്യേക സെഷൻ ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ പൊന്നോണമാണ്. എല്ലാവർക്കും ഓണാശംസകളും നേരുന്നു. തിരുവോണ ദിനത്തിൽ തിരുവോണ പ്രത്യേക പ്രതീകത്തിൻ്റെ അംശവുമായി, ഓണസദ്യയുമായി സനോജ് നായർ എത്തും. നന്ദി, നമസ്കാരം.